എൻ്റെ പൊന്നെ, ഞാൻ ഇവിടുത്തെ കാഴ്ച കണ്ടിട്ട് അന്തവും വിട്ട് കുന്തവും പോയിരിക്കുകയാണ്. നിങ്ങളെ കൂടി എനിവേ ഞെട്ടിച്ചിട്ട് തന്നെ കാര്യം. എന്താ, നിങ്ങൾ റെഡിയാണോ? ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആലിസ് ആൻറ്റി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നിർത്തിയെടുത്തു നിന്ന് തന്നെ തുടങ്ങാം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അമേരിക്കയ്ക്ക് പോരുന്ന വഴി സിംഗപ്പൂർ വഴിയാണ് പോകുന്നത്. സിംഗപ്പൂരിൽ വന്നപ്പോൾ ഫ്രീ ടൂർ ഉണ്ടായിരുന്നു. ജുവൽ ടൂറിനാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ജുവൽ ടൂറിന് പോയ കാര്യത്തെപ്പറ്റി പറയാം. ഞങ്ങളങ്ങനെ സിംഗപ്പൂർ ഫ്രീ ടൂർ ബൂത്തിൽ നിന്ന് യാത്രയായി. ഞങ്ങൾ 3 പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്കൊരു ഗൈഡും ഉണ്ടായിരുന്നു. നമ്മൾക്ക് പാസ്പോർട്ടും ബോർഡിംഗ് പാസും കയ്യിൽ കരുതണമായിരുന്നു. ആദ്യമായിട്ട് ഞങ്ങൾ ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് വെളിയിലോട്ടിറങ്ങി. എന്ന് പറഞ്ഞാൽ എയർപോർട്ടിന് വെളിയിലല്ല, ചെക്കിനൊക്കെ ചെയ്യാൻ നിൽക്കുന്നിടത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ എന്താണ് ഈ ജുവൽ ടൂർ എന്ന്. ജുവൽ ടൂർ എന്നത് സിംഗപ്പൂർ ഷാങ്കി എയർപോർട്ടിനകത്തുകൂടി 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള കാൽനടയായിട്ടുള്ള ഒരു ടൂറാണ്. ആദ്യം ഞാൻ വിചാരിച്ചു ഈ 2.5 മണിക്കൂർ ഈ എയർപോർട്ടിനകത്ത് എന്ത് ചെയ്യാനാണെന്ന്. പക്ഷേ എൻ്റെ പൊന്നെ, ടൂർ കഴിഞ്ഞപ്പോൾ വേറെ ഒരു 2.5 മണിക്കൂർ കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോയി. വാസ്തവത്തിൽ ഈ ജുവൽ ടൂറിന് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഹാൻഡ് പോലെയുള്ള ലഗേജൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ സ്റ്റോർ റൂമിൽ വെച്ചിട്ട് വേണം പോകാൻ. ചെറിയൊരു ബാഗ് മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ 2.5 മണിക്കൂർ നേരം നടക്കുമ്പോൾ കഷ്ടപ്പെടും. വാസ്തവത്തിൽ നമുക്കൊരു ഗൈഡ് ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾക്ക് ടൈം എടുത്ത് നമ്മൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ആവശ്യത്തിന് സമയം സ്പെൻഡ് ചെയ്ത് എൻജോയ് ചെയ്യാം. ഗൈഡ് കൂട്ടത്തിലുള്ളതിനാൽ എനിക്ക് ചില സ്ഥലത്തൊക്കെ അങ്ങ് ഇരിക്കണമായിരുന്നു. അവിടെ ഒന്നും നമുക്ക് അധികം സമയം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള ഒരു സങ്കടമാണുള്ളത്. ആദ്യമായിട്ട് ഞങ്ങളെ കൊണ്ടുപോയത് ടെർമിനൽ 3യുടെ എൻട്രൻസിലാണ്. അവിടെ 13 മീറ്റർ പൊക്കമുള്ള ഡെയ്സി പ്രൊപ്പല്ലർ ഉണ്ട്. സിംഗപ്പൂരിൻ്റെ നാഷണൽ കളറായ റെഡ് ആൻഡ് വൈറ്റിലാണ് ഈ ഡെയ്സി പ്രൊപ്പല്ലർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ എയർപോർട്ടിലെ ആളുകളുടെ മൂവ് അനുസരിച്ച് ഈ പ്രൊപ്പല്ലർ മൂവ് ചെയ്യും. ശരിക്കും ഒരു അതിശയം തന്നെ പോലെ എനിക്ക് തോന്നി. ആ ഗൈഡ് ഒരു അരമണിക്കൂർ കൂടുതൽ അവിടുത്തെ 4 ടെർമിനൽസിനെ പറ്റി സംസാരിച്ചുകൊണ്ടേയിരുന്നു. എന്നെ കൂടുതൽ അട്രാക്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ എയർപോർട്ടിന് വളരെ ടോളായിട്ടുള്ള സീലിംഗ് ആണുള്ളത്. എന്നിട്ട് നാച്ചുറൽ സൺലൈറ്റ് കിട്ടാൻ വേണ്ടി ധാരാളം ഓപ്പണിങ്സ് അല്ലെ വിൻഡോസും ഉണ്ട് ഇതിൻ്റെ സീലിങ്ങിൽ. ഈ എയർപോർട്ടിനകം മുഴുവനും ചെടികളാണെന്ന് പറയാം. മുഴുവൻ ഭാഗവും ഭിത്തിയെല്ലാം നിറയെ ചെടികളാണ്, റിയൽ ചെടികൾ കേട്ടോ. അപ്പോൾ അവയ്ക്കെല്ലാം സൺലൈറ്റ് കിട്ടാനും പകൽ സമയം എയർപോർട്ടിനകത്ത് നല്ല പ്രകാശം കിട്ടാനുമായിട്ടൊക്കെയാണ് ഇങ്ങനെ ഒത്തിരി വിൻഡോസൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ കണ്ടോ, ചെറിയ ഫിൻ പോലത്തെ ചെറിയ ചെറിയ സ്ക്രീൻസ്. സപ്പോസ് ഒത്തിരി സൂര്യപ്രകാശവും ചൂടും ഉണ്ടായാൽ ഈ വിൻഡോസൊക്കെ അവർ ഈ സ്ക്രീൻ കൊണ്ടങ്ങ് ക്ലോസ് ചെയ്യും. എന്നാ ഒരു സ്മാർട്ടായിട്ടുള്ള ഐഡിയ ആണെന്ന് നോക്കിക്കേ. അതുപോലെ തന്നെ കൂളിംഗ് ഔട്ട്ലെറ്റ്സ് വെച്ചിരിക്കുന്നത് കണ്ടോ. ഈ കൂളിംഗ് ഔട്ട്ലെറ്റ്സ് ഒക്കെ വെറും 3 മീറ്റർ പൊക്കത്തിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എയർപോർട്ടിനകം ഇഫക്റ്റീവായിട്ട് കൂൾ ചെയ്യും. മുഴുവൻ സ്ഥലവും അങ്ങനെ കൂൾ ചെയ്യേണ്ട, അങ്ങനെ ഇലക്ട്രിസിറ്റിയും ലാഭിക്കുന്നുണ്ട് ഇവർ. പിന്നെ ഈ എയർപോർട്ടിൻ്റെ ഭിത്തികൾ കണ്ടോ, മുഴുവൻ റിയൽ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അഭിനന്ദനീയമാണ്. ഇവിടുത്തെ പോപ്പുലേഷനിൽ 50% ചൈനീസ് ആൾക്കാരാണ്. ഈ വർഷം ചൈനീസിൻ്റെ ഡ്രാഗൺ ഇയർ ആയതിനാൽ വളരെ കളർഫുള്ളായിട്ട് അവർ ത്രൂ ഔട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിനകത്തുകൂടി നടന്നാൽ തന്നെ ഒത്തിരി പോസിറ്റീവ് വൈബ് കിട്ടും. എന്നാ കളർഫുള്ളായിട്ടാണ് നോക്കിക്കേ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പൂക്കളും എല്ലാം റെഡും യെല്ലോയും എല്ലാമായിട്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് വരുമ്പോഴത്തെ ജുവൽ എന്ന ഒരു ഗേറ്റ് കാണാം. അതുവഴി അങ്ങോട്ട് പോയാൽ അത്ഭുതങ്ങളുടെ കലവറയാണ്. ഇതിനകത്ത് സ്റ്റണ്ണിങ് ഗാർഡൻസ്, റീറ്റെയിൽ ഷോപ്സ്, ഡൈനിങ് ഫെസിലിറ്റീസ്, അതുപോലെ വാട്ടർഫോൾ എന്നും വേണ്ട, നമ്മളെ ശരിക്കും അതിശയിപ്പിക്കും ഇതിനകത്തൂടെ പോയെന്നാൽ. ഇതിനകത്തുകൂടി മുഴുവനും നടന്നു കാണാൻ ശരിക്കും ഒരു ദിവസം തന്നെ വേണം. ശരിക്കും ഒന്ന് നോക്കിക്കേ, എന്നാ ഹ്യൂജ് വൃക്ഷങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന്. വലിയ വലിയ വൃക്ഷങ്ങളും ബുഷസുമായി എന്തുമാത്രമാണെന്ന്. അതിനെല്ലാം ഉപരിയായി ഈ കാണുന്നത് കണ്ടോ, ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ഉയരം കൂടിയ ഇൻഡോർ വാട്ടർഫോളാണ് ഈ കാണുന്നത്. ഇതിനെ റെയിൻ വോർട്ടെക്സ് എന്നാണ് പറയുന്നത്. ഇതിന് 7 നില കെട്ടിടത്തിൻ്റെ ഉയരമുണ്ട്, 40 മീറ്റർ പൊക്കം. അതും അതിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ് അല്ലേ. സ്റ്റീൽ കമ്പി കൊണ്ടും ഗ്ലാസസ് കൊണ്ടും എല്ലാം കൂടെ നിർമ്മിച്ചിരിക്കുന്ന ഭയങ്കര ഭംഗിയുള്ള ഒരു വാട്ടർഫോളാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു മാന്ത്രിക ലോകത്ത് നിൽക്കുന്നത് പോലെ തോന്നും. പകൽവട്ടത്തിലാണെങ്കിൽ ഇതിന് ഭയങ്കര ഉഗ്രൻ സൈറ്റാണ്. ഇപ്പം നിങ്ങൾ തന്നെ കണ്ടാൽ അറിയാം അതിനെന്തോ ഒരു ഭംഗിയാണെന്നല്ലേ. അതുപോലെ തന്നെ രാത്രിയിലെ ലൈറ്റിങ്സിൽ നിന്ന് കാണേണ്ടത് തന്നെയാണെന്നാണ് പറഞ്ഞു കേട്ടത്. ഗ്ലാസും സ്റ്റീലും കൊണ്ട് ഒരു റിംഗ് ഷേപ്പിലാണ് ഈ വാട്ടർഫോൾ നിർമ്മിച്ചിരിക്കുന്നത്. ഷാങ്കി എയർപോർട്ടിൻ്റെ സെൻറ്റർ പീസാണ് ഈ റെയിൻ വോർട്ടെക്സ്.
ഈ വാട്ടർഫോളിന് ചുറ്റും മഞ്ഞയും ചുവപ്പും ഇടകലർന്ന പൂക്കൾ കൊണ്ട് ഒരു റിങ് പോലെ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ? ശരിക്കും പറഞ്ഞാൽ എന്നാ ഭംഗിയാണ്, എന്നെ ഹ്യൂജ് ആണെന്നറിയാമോ? നമുക്കിത് ക്യാമറയിലൊന്നും പതിയത്തില്ല, അതുപോലെ ഹ്യൂജാണ്. ഈ എയർപോർട്ട് മുഴുവനും അതുപോലെ അങ്ങ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ വാട്ടർഫോളിൽ നിന്ന് നമ്മളെ ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, മിസ്റ്റ് അടിക്കുന്നുണ്ട്, വെള്ളത്തുള്ളികളൊക്കെ നമ്മുടെ ദേഹത്ത് അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചുഴി പോലെ വെള്ളം ഈ ബേസ്മെൻറ്റിലേക്ക് വന്ന് വീഴുന്നത് കണ്ടോ? അതോ ആ വാട്ടർ എങ്ങനെയാണ് ഒരു പില്ലർ പോലെ വന്ന് വീഴുകയാണ് അല്ലേ? എനിക്കിവിടുന്ന് പോകാനേ തോന്നിയില്ല. പക്ഷേ ആ ഗൈഡുണ്ടല്ലോ, അയ്യോ വാന്നും പറഞ്ഞിട്ട് വിളിയോട് വിളിയായിരുന്നു. അതുകൊണ്ട് പിന്നെ പോകേണ്ടി വന്നു. നിങ്ങൾ തന്നെ ഒന്ന് നോക്കി, എന്തോ ഒരു വിസ്തീർണമായ ഒരു സ്ഥലമാണിതെന്ന്. ഇവിടെ മുഴുവനും ചെടികളും വൃക്ഷങ്ങളും എല്ലാമാണ്. ഈ വൃക്ഷങ്ങളും ചെടികളും എല്ലാം ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വളരെ കെയർഫുള്ളായി കൊണ്ടുവന്ന് നട്ടിരിക്കുകയാണ്. ഇത് ശരിക്കും ഒരു ഫോറസ്റ്റ് പോലെ തന്നെ ഇല്ലേ? അതുപോലെ നോക്കിക്കേ, തെങ്ങും കമുകും പനയും എല്ലാം ഇവിടെ തന്നെയുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ പിന്നെ 5 നിലയുടെ മുകളിലേക്ക് പോയി. അങ്ങനെ എസ്കലേറ്റർ വഴിയാണ് മുകളിലോട്ട് പോയത്. അപ്പോൾ ഓരോ നിലയുടെ ഈ സ്റ്റേജ് വരുമ്പോഴും നമുക്ക് ഈ റെയിൻ വോർട്ടെക്സ് നല്ല പോലെ കാണാനായിട്ട് സാധിക്കും. ഭയങ്കര ഭംഗിയാണ്, എവിടെ നിന്ന് നോക്കിയാലും നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഏറ്റവും മുകളിലത്തെ നിലയിൽ വന്നു. ഇവിടെ നിന്ന് നോക്കിയെന്നാലും നോക്കിക്കേ, ഇതിൻ്റെ ഇപ്പോൾ സീലിംഗ് ഒക്കെ നമുക്ക് തൊടാവുന്ന പോലെയുള്ള പൊക്കത്തിലായിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നാലും ഇനിയും ഭയങ്കര പൊക്കമാണ്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് കുറച്ച് സമയം സിംഗപ്പൂരിൽ ലേ ഓഫ് ഉണ്ടെങ്കിൽ കണിശമായിട്ട് ഈ ജൂവൽ ഒന്ന് കാണേണ്ടതാണ്. ടൂർ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, ജൂവൽ ടൂർ എടുക്കണമെന്നില്ല. അപ്പോൾ നമ്മൾക്ക് കുറേ സമയം ഇവിടെ ഇരിക്കാൻ കഴിയും, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇരിക്കാൻ കഴിയും. പിന്നെ ഇവിടെ അതിമനോഹരമായ കനോപ്പി പാർക്കുണ്ട്. ഇവിടെ കയറണമെങ്കിൽ ഒരു അഡ്മിഷൻ ഫീ ഒക്കെ ഉണ്ട്, ചെറിയത് $10 എങ്ങാണ്ട് കൊടുക്കണമെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ ഈ ജൂവൽ ടൂറിൻ്റെ കൂടെ സൈനപ്പ് ചെയ്ത് വന്നതുകൊണ്ട് ഞങ്ങൾക്കത് ഫ്രീ ആയിരുന്നു. ഈ പാർക്കിനാണേലും നോക്കി എന്നാ കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സാണ്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് ഇടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാക്കിംഗ് നെറ്റും ബൗൺസിങ് നെറ്റും എല്ലാം ഉണ്ട്. അതുമാത്രമല്ല വേറെയും ഒരുപാട് കളികളുണ്ട്. അതിൻ്റെ എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞെന്നാൽ 2 മണിക്കൂർ പറഞ്ഞാലും തീരത്തില്ല കേട്ടോ. അത് നിങ്ങൾ ഞാൻ അതിൻ്റെ ചെറിയ ക്ലിപ്പുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോഴറിയാം അതിൻ്റെ ഭംഗി. അപ്പോൾ അത് കാണണമെങ്കിൽ നിങ്ങൾ ശരിക്കും അവിടെ പോയി തന്നെ കാണണം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചാൽ ഈ എയർപോർട്ടിലെ ജൂവൽ ടൂർ എങ്കിലും ഒന്ന് നടത്തേണ്ടതാണ്. ഒരു പ്രാവശ്യം കൂടി എനിക്കിവിടെ വന്നാൽ കൊള്ളാമെന്നുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, സിംഗപ്പൂർ വളരെ ചെറിയൊരു രാജ്യമാണ്. ഇവിടെ സ്ഥലമില്ലാത്തതിനാൽ ഇവർ കടൽ വെള്ളം വറ്റിച്ചിട്ട് മലേഷ്യയിൽ നിന്ന് മണ്ണ് കൊണ്ടടിച്ച് നികത്തി എടുത്തിട്ടാണ് ഈ എയർപോർട്ട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും ഇതൊരു അത്ഭുത ദ്വീപ് തന്നെയല്ലേ? അതുപോലെ തന്നെ ഇത് ലോകത്തിലേക്കും വെച്ച് ബെസ്റ്റ് എയർപോർട്ടായിട്ട് 3-4 അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാൻസ് കിട്ടിയാൽ കണിശമായിട്ടും കാണണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഒത്തിരി പേര് കാശുള്ളവരല്ലേ, കാശുള്ളവരൊക്കെ സിംഗപ്പൂർ വരെ ഒന്ന് പോയിട്ടാണെങ്കിലും ഒരു ടൂർ എടുക്കേണ്ട കാര്യമാണ്. ജൂവൽ ടൂറിന് നിങ്ങൾ പൈസയൊന്നും മുടക്കരുതെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. കാരണം അത് ഒരു ദിവസം കാണാനുള്ളതുണ്ട്. നമ്മൾ ഗൈഡിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ 2.5 മണിക്കൂറൊന്നും ആകത്തില്ല. അപ്പം ഇതാണ് എനിക്ക് ജൂവൽ ടൂറിനെ പറ്റി പറയാനുള്ളത്. ശരിക്കും സിറ്റി ടൂറിന് പോയിരുന്നെങ്കിൽ എന്തായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാനേ വയ്യ. എനിവേ നോക്കട്ടെ, സിംഗപ്പൂരിനൊന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കട്ടെ. സാധിച്ചെന്നാൽ പോയി കാണണം കേട്ടോ. ഓക്കെ, ബൈ.